ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് ശത്രുക്കളെ ഉച്ചാടനം ചെയ്യുന്നതിന് ഒരു സംസ്കൃത മന്ത്രമാണ് പറയുന്നത്. ഋഷി ദേവത എല്ലാം ചേർന്ന് ജപിക്കേണ്ട മന്ത്രമായതിനാൽ വിശദീകരിക്കേണ്ടതുണ്ട്. മന്ത്രങ്ങളുടെ ഋഷി എന്ന് പറയുന്നത് അതാത് മന്ത്രത്തിൻ്റെ സൃഷ്ടാവാണ് എന്ന് വെച്ചാൽ ആ മന്ത്രം ആദ്യമായി കണ്ടുപിടിച്ച ആളെന്ന് അർത്ഥം. അവരെന്ന് ആ മന്ത്രദർശനത്തിലൂടെ ദിവ്യ ചക്ഷുസുകൊണ്ട് മന്ത്രമൂർത്തിയുടെ സ്വരൂപവും ദർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മന്ത്രങ്ങൾ ഉപാസിക്കുമ്പോൾ അതാത് മൂർത്തിയെ തന്നെ ഉപാസിച്ചാലേ ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. പ്രവിതാമഹാന്മാർ പ്രത്യക്ഷമൂർത്തിയെ ദർശിച്ച മാത്രയിൽ ഭക്തി പരവശരായി സ്വയമറിയാതെ അവരുടെ ഹൃദയത്തിൽ നിന്ന് നിർഗളിച്ച ഈശ്വര ചിത്രീകരണങ്ങൾ തന്നെയാണ് ധ്യാനമന്ത്രങ്ങൾ. അത് മന്ത്രവാദികൾ ഉപയോഗിക്കുമ്പോൾ മൂർത്തി സാന്നിധ്യം സാധ്യമാകുന്നുണ്ട്. ഓരോ മന്ത്രമൂർത്തിക്കും കർമ്മങ്ങൾക്കനുസൃതമായി ഓരോ രൂപങ്ങളാണ് ഉള്ളത്. ഇന്ന് പറയുന്നത് പക്ഷിദുർഗാ മന്ത്രമാണ്. ഇത് ശത്രുനാശത്തിനായി ഉപയോഗിക്കുന്ന ഒരു മന്ത്രപ്രയോഗമാണ്. മന്ത്രം പറയുന്നു: കാലഭൈരവ ഋഷി അഷ്ടിച്ചന്ദ പക്ഷിരൂപിണി ദുർഗാ ദേവത ഓം സ്പ്രോം ക്രോം ജ്വാലാമാലിനി ഭീഷണനേത്രേ കരാളമുഖി ശത്രുസംഹാരിണി തുണ്ടനഗരേ മമ ശത്രുവും ഭിന്തി ഭിന്തി മാം രക്ഷ രക്ഷയേ സ്വാഹ. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥവും മൂർത്തിരൂപവും പറയുന്നു. വൃത്താകൃതിയിൽ തുറച്ചു നിൽക്കുന്ന ചുവന്ന രണ്ട് കണ്ണുകളിൽ നിന്ന് ചാടുന്ന തീജ്വാലകൾ കൊണ്ട് അതിഭയങ്കരമായ സ്വരൂപത്തോടും വളഞ്ഞു പിരിഞ്ഞ് ഭയങ്കര മൂർച്ചയുള്ള കൊക്കുകൊണ്ട് ചിറകടിയുടെ കൊടുങ്കാറ്റുകൊണ്ട് ശത്രുക്കളെ നശിപ്പിച്ച് ശത്രുസംഘത്തെ ഓടിക്കുന്നു. പൊട്ടിയ അഞ്ചനക്കല്ല് പോലെ കറുത്ത ദേഹനിറം, ഏറ്റവും ക്രൂരമായ നഖങ്ങൾ, ഇപ്രകാരം പക്ഷിസ്വരൂപിണിയായിരിക്കുന്ന ദുർഗാ ഭഗവതിയെ ഞാൻ ധ്യാനിക്കുമ്പോൾ എൻ്റെ ശത്രുക്കളെ നശിപ്പിക്കുകയും അവരിൽ നിന്ന് എന്നെ രക്ഷിക്കുകയും ചെയ്യട്ടെ. ഇതിൻ്റെ പ്രയോഗവിധി പറയുന്നു: പത്മാസനത്തിലോ ചക്രബന്ധത്തിലോ ഇരുന്ന് വിളക്ക് കൊളുത്തി മന്ത്രജപം ആരംഭിക്കാം. കാലായ ഭൈരവ ഋഷി എന്ന് ജപിക്കുമ്പോൾ വലത് കൈയുടെ മോതിരവിരൽ, നടുവിരൽ, പെരുവിരൽ ഇവ കൊണ്ട് ശിരസിൽ സ്പർശിക്കണം. അഷ്ടിച്ഛന്ദ എന്ന് ജന്തസ് പറയുമ്പോൾ അതുപോലെ ചുണ്ടുകളിൽ സ്പർശിക്കണം. വീണ്ടും പക്ഷിരൂപിണി ദുർഗ എന്ന ഉച്ചാരണത്തിന് ഹൃദയഭാഗത്ത് സ്പർശിക്കണം. ഇത് കഴിഞ്ഞ് മന്ത്രശ്ലോകം 333 ഒരു ജപിക്കണം. ജപം കഴിഞ്ഞ് പക്ഷിദുർഗയെ മനസ്സിൽ സങ്കല്പിച്ച് നമസ്കരിച്ച് ശത്രുനാശകാര്യസാധ്യം മന്ത്രിക്കുക. ഒരു വാരത്തിനുള്ളിൽ തന്നെ ശത്രുക്കൾ നാടുവിട്ടോടും നശിച്ചു പോകും എന്നാണ് മന്ത്രവിധി. മാന്ത്രിക സംബന്ധമായ മറ്റു വീഡിയോകൾക്ക് ഈ ചാനൽ സന്ദർശിക്കുക. അഭിപ്രായങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.